ഇന്നുള്ളത് കാറൽമണ്ണ ചീനക്കപ്പാറയിലാണ്. നമ്മൾ എപ്പോഴും വരലുള്ള സ്ഥലം തന്നെയാണ്, കുറേ വന്നിട്ട്. അപ്പോൾ വന്ന് നോക്കിയതാണ്. ഭയങ്കര മഴയും ഒരു മൂടലൊക്കെ ഉണ്ട്. അവിടെ നോക്കിയാൽ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയാം. ഒരു പുഴ ഒഴുകുന്നുണ്ട്. നമ്മളെ തൂതപ്പുഴയാണ് ഇവിടെ ഉള്ളത്. തൂതപ്പുഴ ഇവിടെ എത്തുമ്പോൾ കാവുണ്ട്. നല്ല സമയം പോകാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ഞങ്ങൾ എപ്പോഴും വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടേക്ക് കയറാൻ ഭയങ്കര സുഖമാണ്. പക്ഷെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമാണ് അല്ലേ. ഭയങ്കര രസമാണ് ഇവിടെ വന്നിരിക്കാൻ. പക്ഷെ മഴയാകൊണ്ടേ നമുക്ക് എളുപ്പം ഇറങ്ങാം. പതുക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. കാറിന്നിറങ്ങി ജീപ്പിലാണ്. മഴ ഉണ്ട് പുറത്ത്. പറ നമ്മളെ ജീപ്പിലാണ് മഴയത്ത്. ഇത് ഷാനും കണ്ടില്ലേ. നമ്മളെ തൊട്ടടുത്തുള്ള മണ്ണാത്തിക്കടവ് ബ്രിഡ്ജ്, മണ്ണാത്തിക്കടവ് പാലം എന്ന് പറയും. ഇത് പാലക്കാട് ജില്ലയെയും മലപ്പുറം ജില്ലയും ബന്ധിപ്പിക്കുന്നൊരു പാലാണ്. ഇത് കുറച്ചായിട്ടുള്ളൂ. ഒരു എത്ര ആയിട്ടുണ്ടോ അവിടെ ഷെഫീക്ക? 2 കൊല്ലം അത്ര ഉണ്ടല്ലോ. പുതിയൊരു പാലാണിത്. നല്ല രസമാണ്. നമ്മൾ എപ്പോഴും വന്നിരിക്കുന്നൊരു സ്ഥലമാണ്. നമ്മളെ കുറ്റാൻ വേണ്ടി ചൗക്കത്തിന് സീനുണ്ട്. നിൽക്കാൻ നേരത്തെ തരണ്ടല്ലോ. ഭയങ്കരമാണ് ഭയങ്കരം. മഴല്ല, ചെറുതായിട്ട് മഴ. ഇനിയിപ്പോൾ ഒന്നുകൂടി മഴ ചെയ്ത് വേണം. അപ്പം ഇന്ന് മഴ ദിവസം ആയതുകൊണ്ട് പിന്നെ നമ്മൾ അധികം അത്ര അവിടെ നിന്നില്ല. പിന്നെ ഡ്രൈവിങ് മാത്രമേ നടക്കണുള്ളൂ. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാത്ത പരിപാടിയാണ്. അതുകൊണ്ട് പിന്നെ ഒന്നും നടക്കണില്ല. മഴ കൊണ്ട് പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കുറച്ച് നേരമാണ് നിൽക്കാനുള്ളൂ. ഇനി വേറൊരു ദിവസം നമുക്ക് പോയിട്ട് അവിടെ ഫുള്ളായിട്ട് കാണിക്കാന്നുള്ളൊരു ഇതിൽ പോകുന്നു. അവിടെ നിന്ന് മഴ ഇങ്ങനെ പെയ്യുമ്പോൾ അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. പെട്ടെന്ന് പോകുന്നു.